ശമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്ക് ഇന്നത്തെ ക്ലാസ് പ്രാർത്ഥനയോടെ തുടങ്ങാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ, ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് നമ്മൾ ഒരു പുതിയ പാഠത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പാഠം 11, സൗഖ്യദായക കൂദാശകൾ. കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ എന്തായിരുന്നു പഠിച്ചത്? കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ പഠിച്ചത് പ്രവേശക കൂദാശകൾ എന്നുള്ളതായിരുന്നു. പ്രവേശക കൂദാശകൾ എന്ന് പറഞ്ഞാൽ സഫാ സമൂഹത്തിലേക്കും മിശിഹായുടെ രഹസ്യത്തിലേക്കും നമ്മെ പ്രവേശിപ്പിക്കുന്ന കൂദാശയാണ് പ്രവേശക കൂദാശകൾ. ഇന്ന് നാം പഠിക്കുന്ന സൗഖ്യദായക കൂദാശകൾ എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിനും ശരീരത്തിനും സൗഖ്യം നൽകുന്ന കൂദാശകളാണ് സൗഖ്യദായക കൂദാശകൾ. ഈ കൂദാശകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ പാഠത്തിന്റെ ആദ്യം പറഞ്ഞിരിക്കുന്ന 3 സംഭവങ്ങളുണ്ട്. അതായത് മർക്കോസിന്റെ സുവിശേഷത്തിലെ 2:1 മുതലുള്ളൊരു ഭാഗത്ത് നാം കാണുന്ന ഒരു ഭാഗമുണ്ട്. നമുക്ക് ഏവർക്കും സുപരിചിതമായ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്ന ഭാഗമാണ് അവിടെ കാണുക. അവിടെ ഈശോ കഫർനാമിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ വലിയൊരു ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ 4 ചേർന്ന് ഒരു രോഗിയെ എടുത്തുകൊണ്ട് വന്നു. അവിടെ സ്ഥലമില്ലാത്തതിനാലും അവരുടെ വിശ്വാസ നിമിത്തവും ആ വീടിൻ്റെ ഓട് പൊളിച്ച് ആ രോഗിയെ ഇറക്കുകയും ഈശോ അവരെ സുഖപ്പെടുത്തുകയും ചെയ്യുന്ന ഭാഗം. അതിനകത്ത് ഈശോ ആ വ്യക്തിയുടെ ആ വ്യക്തികളുടെ വിശ്വാസം കണ്ടിട്ട് പറയുന്ന ഒരു വചനമുണ്ട്, മകനെ നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ അവിടെ ഉണ്ടായ നിയമജ്ഞർക്ക് ഇച്ചിരി അരിശവും പിറുപിറുപ്പും ഒക്കെ വന്നു. ഇത് മനസ്സിലാക്കിയ യേശു അവർക്കൊരു ഉത്തരം നൽകുന്നുണ്ട്, ഭൂമിയിൽ മനുഷ്യപുത്രന് പാപങ്ങൾ ക്ഷമിക്കുവാൻ അധികാരമുണ്ട് എന്ന് കാണിക്കത്തിന് വേണ്ടിയാണ് ഇതെന്ന്. അനന്തരം അവൻ അരുളി ചെയ്തു, എഴുന്നേറ്റ് നിന്റെ കിടക്കയും എടുത്ത് നിന്റെ വീട്ടിലേക്ക് പോകുക. വീണ്ടും ലൂക്കായുടെ സുവിശേഷം 7 നാം കാണുന്നുണ്ട് പാപിനിക്ക് മോചനം നൽകുന്ന ഭാഗം. അവിടെ ഈശോ ആ സ്ത്രീയോട് പറയുന്ന ഭാഗമുണ്ട്, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. വീണ്ടും യോഹന്നാന്റെ സുവിശേഷത്തിലെ 8 വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെയോടെ ഈശോ പറയുന്നുണ്ട്, ഇനിമേൽ പാപം ചെയ്യരുത്. ഈ സംഭവങ്ങളുടെ ഒക്കെയും വെളിച്ചത്തിൽ നമുക്ക് കാണാനാവും ഈശോയ്ക്ക് ഈ ഭൂമിയിൽ പാപമോചനം നൽകുവാൻ അധികാരമുണ്ടായിരുന്നുവെന്ന്. ഇന്ന് ഈശോ ഈ ദൗത്യം തിരുസഭയെ ഏൽപ്പിക്കുന്നുണ്ട്. ഈശോ തന്റെ ഉയിരിപ്പിന് ശേഷം ശിഷ്യന്മാരെ കാണുമ്പോൾ അവരോട് പറയുന്ന ഒരു വചനഭാഗമുണ്ട്, യോഹന്നാന്റെ സുവിശേഷം 20:21-23 ഭാഗങ്ങൾ. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. യോഹന്നാന്റെ സുവിശേഷം 20:21-23 ഭാഗങ്ങളാണിവ. അന്ന് ശിഷ്യന്മാർക്ക് നൽകിയ ആ ആഹ്വാനം ഇന്ന് സഭയിലൂടെ കൂദാശകളിലൂടെ തുടരുന്നു. ഇന്ന് നാം പഠിക്കാൻ പോകുന്ന സൗഖ്യദായക കൂദാശകൾ നമുക്ക് ആത്മാവിനും ശരീരത്തിനും മനസ്സിനും സൗഖ്യം നൽകുന്നു. അപ്പോൾ സൗഖ്യദായക കൂദാശകൾ ഏതൊക്കെയായിരിക്കും? രോഗീലേപനവും അനുരഞ്ജന കൂദാശയുമാണ് സൗഖ്യദായക കൂദാശകൾ. ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് അനുരഞ്ജന കൂദാശ എന്നുള്ള കൂദാശയാണ്. ഈ കൂദാശയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്കൊരു വീഡിയോ കണ്ടു നോക്കി നിന്റെ ഈ സഹോദരൻ മൃതനായിരുന്നു, അവനിപ്പോൾ ജീവിക്കുന്നു, നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു. നാം ഇപ്പോ കണ്ട വീഡിയോ എന്തായിരുന്നു? അത് ധൂർത്തപുത്രന്റെ ഉപമയായിരുന്നു. നമുക്കറിയാം പിതാവായ ദൈവത്തിന് പാപികളായ നമ്മളോടുള്ള സ്നേഹവും കാരുണ്യവും വ്യക്തമാക്കുന്ന, നാം ആ സ്നേഹവും കാരുണ്യവും അനുഭവിക്കുന്ന കൂദാശയാണ് അനുരഞ്ജന കൂദാശ എന്ന് നമുക്ക് ധൂർത്തപുത്രന്റെ ഉപമയിലൂടെ മനസ്സിലായി. ഇനിയും ഈ അനുരഞ്ജന കൂദാശയിലൂടെ നമുക്ക് പാപമോചനം ലഭിക്കുന്നു, ഒപ്പം വീണ്ടും പാപം ചെയ്യാതിരിക്കാനുള്ള ശക്തിയും അനുരഞ്ജന കൂദാശയിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ അനുരഞ്ജന കൂദാശയിൽ 4 തലങ്ങളുണ്ട്. നാം ഒരു പാപം ചെയ്യുമ്പോൾ ദൈവത്തിൽ നിന്ന് അകലുമ്പോൾ 4 തരത്തിലുള്ള
വിള്ളലുകള്‍ സംഭവിക്കുന്നുണ്ട്. ഒന്നാമത്തേത് ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധം അകലുന്നു. രണ്ടാമത് സഹോദരരോടുള്ള ബന്ധം അകലുന്നു. മൂന്നാമതായി പ്രപഞ്ചത്തോടുള്ള ബന്ധവും നാലാമതായി തന്നോട് തന്നെയുള്ള ബന്ധവും അകലുന്നു. ഈ നാല് ബന്ധങ്ങളെയും കൂട്ടിയുണക്കുവാനും വീണ്ടും ദൈവത്തിലേക്ക് അടുപ്പിക്കുവാനും നമ്മെ സഹായിക്കുന്ന കൂദാശിയാണ് അനുരഞ്ജന കൂദാശ. നമുക്കറിയാം ഏദൻ തോട്ടത്തിൽ ആദം ഹവ്വായും പാപം ചെയ്തപ്പോൾ ഇവിടെ ഈ നാല് തരത്തിലുള്ള ബന്ധങ്ങളും അകലുന്നതായും പിളരുന്നതായും നമുക്ക് കാണാനാകും. അനുരഞ്ജന കൂദാശ എന്നത് ഏറ്റുപറച്ചിലിൻ്റെ കൂദാശയാണ്. നമുക്കറിയാം നമ്മളൊക്കെ സാധാരണക്കാരായ വ്യക്തികളാണ്. നമ്മുടെ ജീവിതത്തിലൊക്കെ കുറവുകളുണ്ടാകും. അപ്പം തെറ്റ് പറ്റുക സ്വാഭാവികമാണ്. എന്നാലും നമ്മുടെ തെറ്റിൽ നിന്ന് മോചനം ലഭിക്കണമെന്നുള്ള ആഗ്രഹവും നമുക്കുണ്ട്. അതുകൊണ്ടാണ് മറ്റു മതങ്ങളിലേക്ക് നോക്കിയാലും അവർ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പോവുകയും പുണ്യതീർത്ഥങ്ങൾ സന്ദർശിച്ച് അവിടെ അവരുടെ പാപങ്ങൾ മോചിക്കുവാൻ വേണ്ടി അവർ പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഭാഗങ്ങളുണ്ട്. നമുക്ക് സ്വാഭാവികമായിട്ടുള്ള ഒരു ഉദാഹരണത്തിലേക്ക് നോക്കിയാൽ ഞാൻ പറയാം, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്നോട് പിണങ്ങി. ഞാൻ രണ്ടു മൂന്ന് ദിവസം മിണ്ടാതിരുന്നു, എനിക്ക് അപ്പടി വിഷമമാണ്. അങ്ങനെ ഇരുന്ന് കഴിയുമ്പം നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ തോന്നും ഒന്ന് സോറി പറഞ്ഞാലോ. അപ്പം നമ്മൾ പോയി സോറി പറയും. അപ്പം നമുക്ക് ആ ബന്ധത്തിലേക്ക് വീണ്ടും വരുവാൻ സാധിക്കുന്നു. പഴയതിനേക്കാൾ കൂടുതൽ സ്നേഹത്തോടെ കഴിയുവാൻ നമുക്ക് കഴിയും. അതുപോലെ തന്നെയാണ് അനുരഞ്ജന കൂദാശയിലും സാധിക്കുക. നമ്മൾ പാപം ചെയ്യുമ്പോൾ മനസ്താപത്തോടെ ഏറ്റുപറയുമ്പോൾ ദൈവത്തോടുള്ള സ്നേഹത്തിൽ വീണ്ടും നമ്മൾ ആഴപ്പെടുന്നു. ഈ ധൂർത്തുപുത്തൻ്റെ ഉപമ നമ്മൾ കണ്ടപ്പോൾ അതിനകത്ത് ലൂക്കായുടെ സുവിശേഷം 15 അധ്യായത്തിലാണ് ധൂർത്തുപുത്തൻ്റെ ഉപമ വിവരിക്കുന്നത്. ഈ ധൂർത്തുപുത്തൻ്റെ ഉപമയ്ക്ക് മുമ്പ് വേറെ രണ്ട് ഉപമകൾ പറയുന്നുണ്ട്. അതിനകത്തേത് ആദ്യത്തേത് കാണാതായ ആടിൻ്റെ ഉപമ, രണ്ടാമത്തേത് കാണാതായ നാണയത്തിൻ്റെ ഉപമ, മൂന്നാമത്തെ ഉപമയാണ് ധൂർത്തപുത്രൻ്റെ ഉപമ. ഈ ആദ്യത്തെ മൂന്ന് ഉപമകൾ നോക്കിയാലും ഒരുപോലെ തന്നെയാണ് അതിൻ്റെ ഘടന കിടക്കുന്നത്. എന്നാൽ ഈ ധൂർത്തപുത്രൻ്റെ ഉപമയിൽ ഒരു വ്യത്യാസം മാത്രം കാണപ്പെടുന്നുണ്ട്. കാണാതായ ആടിൻ്റെ ഉപമയിലും കാണാതായ നാണയത്തിൻ്റെ ഉപമയിലും ദൈവം തേടിപ്പോകുന്നുണ്ട്. എന്നാൽ ധൂർത്തപുത്രൻ്റെ ഉപമയിൽ ദൈവം കാത്തിരിക്കുന്നുണ്ട്. കാരണം ആദ്യത്തെ രണ്ട് ഉപമകളിലും ആടിനും നാണയത്തിനും സ്വയം ചിന്തിക്കാനുള്ള ശേഷിയില്ല. എന്നാൽ മനുഷ്യന് ചിന്തിക്കാനും സ്വയം തീരുമാനമെടുക്കാനുമുള്ള കഴിവുണ്ട്. അതിനാലാണ് ദൈവം നമുക്ക് വേണ്ടി പാപങ്ങൾ ഏറ്റുപറഞ്ഞ് തിരികെ വരാൻ വേണ്ടി കാത്തിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ വിശുദ്ധ അഗസ്തീനോസ് പറയുന്നുണ്ട്, നിന്റെ അനുവാദം കൂടാതെ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്റെ അനുവാദം കൂടാതെ നിന്നെ രക്ഷിക്കാനാവില്ല എന്ന്. ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അനുരഞ്ജന കൂദാശയുടെ ഏറ്റവും അന്തസത്തയാണ്, ഏറ്റവും പ്രധാന ഘടകമാണ് പാപങ്ങളുടെ ഏറ്റുപറച്ചിൽ എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. വീണ്ടും അഗസ്തീനോസ് പറഞ്ഞു വയ്ക്കുന്നുണ്ട്, സൽപ്രവൃത്തികളുടെ തുടക്കം എന്നത് ദുഷ്പ്രവൃത്തികളുടെ ഏറ്റുപറച്ചിൽ ആണെന്നുള്ളത്. ഇതിലൂടെയൊക്കെ നമുക്ക് വ്യക്തമാകും അനുരഞ്ജന കൂദാശയുടെ ഏറ്റവും പ്രധാന ഘടകം എന്നത് ഏറ്റുപറച്ചിൽ ആണെന്നുള്ളത്. അനുരഞ്ജന കൂദാശ പാപമോചനത്തിൻ്റെയും ക്ഷമിക്കലിൻ്റെയും കൂദാശയാണ്. ഈ കാര്യം ഞാൻ വീണ്ടും നിങ്ങൾക്ക് വിവരിച്ചു തരേണ്ട കാര്യമില്ല. കാരണം ധൂർത്തുപുത്തൻ്റെ ഉപമ വീഡിയോയിലൂടെ നിങ്ങൾ വളരെ വ്യക്തമായി കണ്ടതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാനാകും അനുരഞ്ജന കൂദാശ എന്നത് പാപമോചനത്തിൻ്റെയും ക്ഷമിക്കലിൻ്റെയും കൂദാശയാണെന്നുള്ളത്. അതായത് പിതാവായ ദൈവത്തിന് നമ്മളുള്ള സ്നേഹവും കാരുണ്യവും വ്യക്തമാക്കുന്ന കൂദാശയാണ് അനുരഞ്ജന കൂദാശ എന്നുള്ളത്. ഇന്ന് നമുക്ക് പാപമോചനം ലഭിക്കുന്നത് തിരുസഭയിലൂടെയാണ് എന്ന് നാം കണ്ടു കഴിഞ്ഞു. പാപമോചന അധികാരം ഈശോ തിരുസഭയിലൂടെ നൽകിയിരിക്കുന്നത് ആർക്കാണ്? നമുക്കറിയാം പാപം മോചിക്കാനുള്ള അധികാരം നൽകിയിരിക്കുന്നത് പുരോഹിതർക്ക് മാത്രമാണ്. എല്ലാവർക്കും ഒരു സംശയം കാണും, നമ്മുടെ പുരോഹിതരോട് നമ്മൾ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ അത് അവർ മനസ്സിൽ കൊണ്ടു നടക്കുവോ, അതനുസരിച്ച് നമ്മളെ വിധിക്കുവോ, അങ്ങനെയൊക്കെ ചെയ്യുമോ എന്നൊരു സംശയം ഇന്ന് എല്ലാവർക്കുമുണ്ട്. പക്ഷേ ഒരു പുരോഹിതനും നാം ഏറ്റുപറയുന്ന പാപങ്ങൾ മറ്റാരോടും പറയുകയോ മരിക്കേണ്ടി വന്നാൽ പോലും അവർ ഒരിക്കലും നാം പറയുന്ന പാപം വെച്ച് നമ്മെ വിധിക്കുകയോ അത് ആരോടും പറയുകയില്ല എന്നത് ഉറപ്പാണ്. നിങ്ങൾ ജോൺ നെബുസ്യാൻസിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അദ്ദേഹം 14th century ജീവിച്ചിരുന്ന ഒരു വിശുദ്ധനാണ്. സഹമേയ രാജ്യത്തെ രാജാവായിരുന്നു സ്ലേവൂസ്. ഈ രാജാവിൻ്റെ ഭാര്യ കുമ്പസാരിച്ചിരുന്നത് വിശുദ്ധനായ ജോണച്ചൻ്റെ അടുത്തായിരുന്നു. ഒരിക്കൽ ഈ രാജാവ്
ഈ ജോണച്ചന്റെ അടുത്ത് എന്നിട്ട് തന്റെ ഭാര്യയുടെ കുംഭസാര രഹസ്യം വെളിപ്പെടുത്തി തരാമോ എന്ന് ചോദിച്ചു. എന്നാലും ഒത്തിരിയേറെ പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടും കുംഭസാര രഹസ്യം വെളിപ്പെടുത്താൻ ഈ വിശുദ്ധനായ വൈദികൻ തയ്യാറായില്ല. ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാണ് ഒരു പുരോഹിതരും നമ്മുടെ ഒരു പാപവും പുറത്തു പറയുകയില്ല എന്നുള്ളത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് അനിരഞ്ജന കൂദാശ ഫലപ്രദമായി സ്വീകരിക്കുവാൻ വേണ്ട 5 കാര്യങ്ങളാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നാം ആദി കുർബാന സ്വീകരണത്തിന് പഠിച്ചപ്പോൾ നാം എല്ലാവരും പഠിച്ചതാണ്. 1 പാപങ്ങളെല്ലാം ക്രമമായി ഓർക്കുന്നത്. 2 പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കുന്നത്. 3 മേലിൽ പാപം ചെയ്യുകയില്ല എന്ന് പ്രതിജ്ഞ ചെയ്യുന്നത്. 4 ചെയ്തു പോയ മാരക പാപങ്ങളെങ്കിലും വൈദികനെ അറിയിക്കുന്നത്. 5 വൈദികൻ കൽപ്പിക്കുന്ന പ്രായശ്ചിത്തം നിറവേറ്റുന്നത്. 1 കാര്യം എന്നത് പാപങ്ങളെല്ലാം ക്രമമായി ഓർക്കുക എന്നുള്ളതാണ്. പാപങ്ങളെല്ലാം ക്രമമായി ഓർക്കുക എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പത്തെ നമ്മുടെ കുംഭസാരത്തിന് ശേഷം ഇന്ന് വരെയുള്ള പാപങ്ങൾ ദൈവസന്നിധിയിൽ ഇരുന്ന് ഓർക്കുന്നതാണ്. ഇതിന് നാം പറയുന്നതാണ് ആത്മശോധന. ഇതിലെ 2 കാര്യം എന്നത് മനസ്താപമാണ്. മനസ്താപം എന്ന് പറഞ്ഞാൽ ധൂർത്തപുത്രൻ്റെ ഉപമയിൽ നാം കണ്ടു, ആ പുത്രൻ പിതാവിനെ കാണുമ്പോൾ ഓടിച്ചെന്ന് പിതാവെ അങ്ങേക്കും സ്വർഗത്തിനുമെതിരായി ഞാൻ പാപം ചെയ്തു പോയി. ആ പുത്രൻ്റെ ഉള്ളിൽ അലിഞ്ഞുള്ള ആ വിളിയാണ് യഥാർത്ഥത്തിൽ മനസ്താപം. 3 കാര്യം എന്ന് പറയുന്നത് നാം പ്രതിജ്ഞയെടുക്കുന്നതാണ്. നമ്മുടെ ഉള്ളിൽ നിന്നും ഞാൻ ഇനി ഒരിക്കലും പാപം ചെയ്ത് ഈശോയെ വേദനിപ്പിക്കില്ല എന്നുള്ള നമ്മുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹമാണ് ഈ പ്രതിജ്ഞ. 4 കാര്യം എന്ന് പറയുന്നത് നാം എല്ലാ പാപങ്ങളും പുരോഹിതനോട് ഏറ്റുപറയുക എന്നുള്ളതാണ്. നാം പുരോഹിതനോട് പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ ഈശോ തന്നെയാണ് പാപം ക്ഷമിക്കുന്നത്. നാം നമ്മുടെ പാപം ക്ഷമിക്കപ്പെടുന്നു, ഒപ്പം നമ്മുടെ പാപം ക്ഷമിച്ച് ഈശോയുടെ സ്നേഹത്തിലേക്ക് വീണ്ടും നാം ക്ഷണിക്കപ്പെട്ടു എന്നുള്ള ഉറപ്പ് അനുരഞ്ജന കുദാശിലൂടെ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. യേശയ്യ പ്രവാചകന്റെ പുസ്തകത്തിൽ 1 8 ഇങ്ങനെ നാം കാണുന്നുണ്ട്, വരുവിൻ നമുക്ക് രമ്യതപ്പെടാം, നിങ്ങളുടെ പാപങ്ങൾ കടിൻ ചുമപ്പാണെങ്കിലും അവ മഞ്ഞുപോലെ വെണ്മയുള്ളതായി തീരും, രക്തവർണമെങ്കിലും അവ കമ്പിളി പോലെ വെളുക്കും എന്നുള്ളത്. ഇത് നാം പാപം ഏറ്റുപറയുമ്പോൾ ദൈവം നമ്മെ സ്വന്തമാക്കുന്നു എന്ന് കാണിക്കുന്ന ഒരു തിരുവചനമാണ്. ഏറ്റവും അവസാനത്തേത് വൈദികൻ കൽപ്പിക്കുന്ന പ്രായശ്ചിത്തം നിറവേറ്റുക എന്നുള്ളതാണ്. നമ്മുടെ കുംഭസാരത്തിന് ശേഷം വൈദികൻ ആശീർവദിക്കുന്നതിന് മുമ്പ് നമുക്കൊരു പ്രായശ്ചിത്തം തരും. അത് നിർബന്ധമായും നാം നിറവേറ്റണം. ഒപ്പം നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം എന്ന വണ്ണം നാം ചെറിയ ചെറിയ ത്യാഗങ്ങൾ ചെയ്ത് നമ്മുടെ പാപത്തിനായി നാം പരിഹാരം ചെയ്യുകയും ചെയ്യണം. നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് നമുക്ക് 4 ആൻസർ 90 പേജിൽ നമ്മുടെ എക്സസൈസിൽ 4 ഉണ്ട്. അതിൻ്റെ 4 അതിൻ്റെ ആൻസറും ഇന്ന് നമ്മൾ പഠിച്ച പാഠഭാഗത്തു നിന്നുള്ളതാണ്. അത് നിങ്ങൾ കണ്ടെത്തി ബുക്കിൽ എഴുതുക, പുസ്തകം നന്നായിട്ട് വായിക്കുക. നമുക്കൊരു വചനം ഇന്ന് മനഃപാഠമാക്കേണ്ടതുണ്ട്. അത് യോഹന്നാൻ്റെ സുവിശേഷം 20:23 വാക്യമാണ്. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ ക്ഷമിക്കപ്പെട്ടിരിക്കും, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. ഇന്ന് അനുരഞ്ജന കുദാശിയെക്കുറിച്ച് നമ്മൾ പഠിച്ചതിൻ്റെ വെളിച്ചത്തിൽ 2 ഒരിക്കലെങ്കിലും ഞാൻ കുംഭസാരിക്കും എന്ന ഒരു തീരുമാനം നമുക്ക് എടുക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.